ಮಂಜೇಶ್ವರ ಬ್ಲಾಕ್ ಹಾಗೂ ಗ್ರಾಮ ಪಂಚಾಯತ್ಗಳಿಗೆ ಬಿರುಸಿನ ನಾಮಪತ್ರಿಕೆ ಸಲ್ಲಿಕೆಯ ಪ್ರಕ್ರಿಯೆ ನಡೆಯುತ್ತಿದೆ. 2 ಹಂತಗಳಲ್ಲಾಗಿ ನಡೆಯಲಿರುವ ಕೇರಳ ಸ್ಥಳೀಯಾಡಳಿತ ಚುನಾವಣೆಗೆ ನಾಮಪತ್ರ ಸಲ್ಲಿಕೆಗೆ ಕೊನೆಯ ದಿನಾಂಕ ನಾಳೆ ಶುಕ್ರವಾರವಾಗಿದ್ದು, ನವೆಂಬರ್ 24ರಂದು ನಾಮಪತ್ರಿಕೆ ಹಿಂದೆಗೆ ಪಡೆಯುವ ಕೊನೆಯ ದಿನಾಂಕವಾಗಿದೆ. ಈ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಗುರುವಾರದಂದು ಬಹುತೇಕ ರಾಜಕೀಯ ಪಕ್ಷಗಳ ಅಭ್ಯರ್ಥಿಗಳು ಹಾಗೂ ಸ್ವತಂತ್ರ ಅಭ್ಯರ್ಥಿಗಳು ನಾಮಪತ್ರಿಕೆ ಸಲ್ಲಿಸುತ್ತಿರುವ ದೃಶ್ಯಗಳು ಕಂಡುಬಂತು. ಈ ಸಲ 24 ವಾರ್ಡುಗಳಿಗೆ ಭಾರೀ ಪೈಪೋಟಿಯಲ್ಲಿ ವಿವಿಧ ರಾಜಕೀಯ ಪಕ್ಷಗಳ ಅಭ್ಯರ್ಥಿಗಳು ಹಾಗೂ ಸ್ವತಂತ್ರ ಅಭ್ಯರ್ಥಿಗಳು ಸಕ್ರಿಯವಾಗಿ ಕಣಕ್ಕಿಳಿದಿದ್ದಾರೆ. ಈ ಸಲ ಕೂಡ ರಾಜಕೀಯ ವಿಶ್ಲೇಷಕರ ಅಭಿಪ್ರಾಯದಂತೆ ಯಾವ ಪಕ್ಷಕ್ಕೂ ಬಹುಮತ ಲಭಿಸದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಸ್ವತಂತ್ರವಾಗಿ ನಿಂತು ವಿಜೇತರಾದ ಅಭ್ಯರ್ಥಿಗಳೊಂದಿಗೆ ಸೇರಿ ಆಡಳಿತವನ್ನು ನಡೆಸಬೇಕಾದ ಪರಿಸ್ಥಿತಿ ಎದುರಾಗುವ ಸಾಧ್ಯತೆ ಕಂಡುಬರುತ್ತಿದೆ. ಯುಡಿಎಫ್ನಲ್ಲೇ ಈಗಾಗಲೇ ಭಿನ್ನಮತ ಸ್ಫೋಟಗೊಂಡಿದ್ದು, ಇದರಲ್ಲಿ ಕೆಲವೊಂದು ಸೀಟುಗಳು ನಷ್ಟಗೊಂಡು ಇಬ್ಬರ ಜಗಳ ಮೂರನೆಯವನಿಗೆ ಆದಾಯವಾಗಲಿದೆ. ಕೆಲವೊಂದು ವಾರ್ಡುಗಳಾದ ಗುಡ್ಡಕೇರಿ, ಗೇರುಕಟ್ಟೆ ಹಾಗೂ ಕಡಪುರದಂತಹ ವಾರ್ಡುಗಳಲ್ಲಿ ಮುಸ್ಲಿಂ ಲೀಗಿನಿಂದಲೇ ಸ್ವತಂತ್ರ ಹಾಗೂ ಯುಡಿಎಫ್ ಹೆಸರಲ್ಲಿ 2 ಅಭ್ಯರ್ಥಿಗಳು ಕಣಕ್ಕಿಳಿದಿದ್ದಾರೆ. ಈ 2 ವಾರ್ಡ್ಗಳಲ್ಲಿ ಕಳೆದ ಹಲವು ವರ್ಷಗಳಿಂದ ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ ಆಯ್ಕೆಯಾಗಿ ಯಾವುದೇ ಅಭಿವೃದ್ಧಿಗೆ ಶ್ರಮಿಸದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಗ್ರಾಮಸ್ಥರೇ ಸೇರಿ ಅವರ ವಿರುದ್ಧ ಬೇರೊಂದು ಅಭ್ಯರ್ಥಿಯನ್ನು ಕಣಕ್ಕಿಳಿಸುವುದಾಗಿಯೂ ಆರೋಪ ಕೇಳಿಬಂದಿದೆ. ಬಹುತೇಕ ವಾರ್ಡುಗಳಲ್ಲೂ ಯುಡಿಎಫ್ನೊಳಗೆ ಗೊಂದಲ ಎದ್ದು ಕಾಣುತ್ತಿದೆ. ಕಳೆದ ದಿವಸಗಳಲ್ಲಿ ಬ್ಲಾಕ್ ವಾರ್ಡ್ ವಿಷಯದಲ್ಲಿ ಭುಗಿಲೆದ್ದ ಆಕ್ರೋಶದಿಂದ ಕಾಂಗ್ರೆಸ್ ಅಧ್ಯಕ್ಷ ಹುದ್ದೆಗೆ ರಾಜೀನಾಮೆ ನೀಡಿದ ಬೆನ್ನಲ್ಲೇ ಕೆಲವೊಂದು ಮಂದಿ ಸಾಮೂಹಿಕ ರಾಜೀನಾಮೆಗೂ ಮುಂದಾಗಿದ್ದಾರೆ. ಈಗಲೂ ಗೊಂದಲ ಮುಂದುವರೆದಿದೆ. ಗುರುವಾರದಂದು ಯುಡಿಎಫ್, ಬಿಜೆಪಿ, ಎಸ್ಡಿಪಿಐ, ಎಲ್ಡಿಎಫ್, ಪಿಡಿಪಿ ಹಾಗೂ ಸ್ವತಂತ್ರ ಅಭ್ಯರ್ಥಿಗಳು ನಾಮಪತ್ರಿಕೆ ಸಲ್ಲಿಸಿದರು. ಬಾಕಿ ಉಳಿದವರು ಕೊನೆಯ ದಿನಾಂಕವಾದ ಶುಕ್ರವಾರದಂದು ನಾಮಪತ್ರಿಕೆ ಸಲ್ಲಿಸಲಿರುವುದಾಗಿ ಸಂಬಂಧಪಟ್ಟವರು ತಿಳಿಸಿದ್ದಾರೆ. ನಾಮಪತ್ರಿಕೆ ಸಲ್ಲಿಸಿದವರ ಪೈಕಿ ಕೆಲವೊಂದು ಅಭ್ಯರ್ಥಿಗಳು ಚುನಾವಣೆಯಲ್ಲಿ ಗೆದ್ದು ಬಂದರೆ ಯಾವ ರೀತಿಯ ಅಭಿವೃದ್ಧಿ ನಡೆಸುವುದಾಗಿ ನಮ್ಮ ಮೀಡಿಯಾದೊಂದಿಗೆ ಈ ರೀತಿಯಾಗಿ ಪ್ರತಿಕ್ರಿಯಿಸಿದ್ದಾರೆ. ಎಲ್ಲ ಫಂಡನ್ನ ಯುಟಿಲೈಸ್ ಆಕೊಂಡು 1 ಲ್ಯಾಬ್ ಸಾಕುന്നിಲ್ಲ ಎಲ್ಲ ವಾರ್ಡ್ಗೆ ಎತ್ತಿಕ್ಕೋ അങ്ങനെ MLA MP വരുന്ന ഫണ്ടും ഞാൻ എൻ്റെ വാർഡ്ക്ക് യൂട്ടിലൈസ് ആക്കും. പഞ്ചായത്തിൽ വരുന്ന എല്ലാ സൗകര്യവും ഞാൻ എൻ്റെ വാർഡിലേക്ക് എത്തിക്കും. MP ഫണ്ടും MLA ഫണ്ടും ഞാൻ എൻ്റെ വാർഡിലേക്ക് എത്തിക്കും. വികസനം ആ വാർഡിൽ 7 വാർഡിൽ മത്സരിക്കുന്ന വാർഡിൽ തീരെ വികസനമില്ലാത്തൊരു വാർഡും കൂടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ആ വികസനം നടത്താനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. ഞാൻ തൊട്ടടുത്ത് എൻ്റെ 3-ാം വാർഡിൽ മെമ്പറായിരുന്നു. അവിടെ വലിയ വികസനം, ഏകദേശം റോഡിന് മാത്രം ഏകദേശം 2 കോടിൻ്റെ മുകളിലാണ് വികസനം നടത്തിയത്. അപ്പോൾ നമുക്ക് നമ്മളെ പാർട്ടിക്ക് എന്ന് പറയുമ്പോൾ MLAയും MP-യും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ ഉള്ളതുകൊണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഉള്ളതുകൊണ്ട് വികസനം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ഫണ്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഈ വികസനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് തന്നെ മാലിന്യത്തിനാണ്. മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അത് പിന്നെ എല്ലാവരെയും സമവായത്തിലെടുത്തിട്ട് അവരെല്ലാവരെയും പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം തന്നെ അതിലൊക്കെ പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. രണ്ട് കാര്യത്തിൽ അവിടുത്തെ ഇഷ്യൂ എന്താണോ ആ ഇഷ്യൂവിനെല്ലാം പരിഹാരം കാണാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 4-ാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ നിൽക്കുകയാണ്. അവിടെ റോഡിൻ്റെ ഞാൻ ജയിച്ചു വന്നാൽ അവിടെ റോഡിൻ്റെത് ശരിയാക്കി കൊടുക്കും. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് എന്ത് ആനുകൂല്യം കിട്ടുന്നു അത് ഞാൻ എൻ്റെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കും. പുതിയ വാർഡാണ് കട്ടായിട്ട് വന്നത്. 3-ാം വാർഡ് 4-ാം വാർഡ് ഒന്നായിട്ട്. മുമ്പ് ഒരു BJPൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ ഉണ്ടായത്. 20-ാം വാർഡ് അയ്യർകെട്ടിൽ നിന്നാണ് ജനവിധിയിടുന്നത്. എൻ്റെ വാർഡിൽ പല പ്രശ്നങ്ങളുണ്ട്. ഈ പ്രാവശ്യം ജനങ്ങൾ എന്നെ പഞ്ചായത്തിലേക്ക് അയക്കുകയാണെങ്കിൽ അവരെ പ്രാഥമികമായ റോഡ്, കുടിവെള്ളം, പിന്നെ വെളിച്ചം, അതുപോലെ പഞ്ചായത്തിന് കിട്ടുന്ന എന്ത് അവകാശങ്ങളും അർഹർക്ക് എത്തിക്കാനാണ് പാർട്ടിയുടെ എൻ്റെ വ്യക്തിമായ നിലപാട്. വിവേചനമില്ലാത്ത വികസനമാണ് പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. വിവേചനമില്ലാത്ത വികസനമാണ് റോഡ്, കുടിവെള്ളം. വെളുപ്പ് SC സ്ഥാനാർത്ഥിയാണ് UDFൻ്റെ. അങ്ങോട്ട് വന്നിട്ടേ ഇല്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, കുടിവെള്ളം, റോഡ്, പിന്നെ വെളിച്ചത്തിൻ്റെ എല്ലാ വികസനം ഉണ്ടാകുമെന്ന് അറിയിക്കും. വിജയിച്ചു വന്ന എൻ്റെ വാർഡിലേക്ക് 5 വർഷം ಅವരുടെ ಆಳಾಯಿತು ನಾನು ಶ್ರಮಿಸುವೆಂದು പറയുന്നു. 16ನೇ ವಾರ್ಡಲ್ಲಿ ಚುನಾವಣೆಗೆ ನಿಲ್ತಿದ್ದೇನೆ. ನಾನು ನನ್ನ ವಾರ್ಡಲ್ಲಿ ವಿಜಯಗೊಳಿಸಿ ಬಂದರೆ ನಾನು ನಮ್ಮ ಗ್ರಾಮವನ್ನೇ ಅಭಿವೃದ್ಧಿಗೊಳಿಸುತ್ತಿದ್ದೇನೆ.
നമസ്കാരം. ഞാൻ 2ാം വാർഡ് തൂമിനാടിൽ സ്ഥാനാർത്ഥിയായി ചിഹ്നൽ സ്ഥാനാർത്ഥിയാക്കി നിന്നിട്ടുണ്ട്. ഞാൻ വികസനത്തിന് വേണ്ടി ഞാൻ തൂമിനാടിൽ ഇലക്ഷനൊക്കെ നിർത്തിയത് എൻ്റെ നാട്ടുകാർ. അപ്പോൾ ഞാൻ വികസനം കൊണ്ടുവരുന്ന എല്ലാ നാട്ടുകാർക്ക് നമ്മളെ ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്ക് വേണ്ടി ഞാൻ എല്ലാ റോഡുകളും എല്ലാ ആവശ്യത്തിന് വേണ്ടി ഞാൻ നിന്നത്. എല്ലാ വികസനം കൊണ്ടുവരും ഒരു പ്രദേശത്തിൽ ഞാനിവിടെ സ്ഥാനാർത്ഥിയാക്കി നിന്നത്.